കടയടപ്പിക്കാൻ വടിവാളുകളുമായി എത്തി ഭീഷണി മുഴക്കിയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെയും പൊക്കിയിട്ടുണ്ട്. ഹർത്താൽ ദിനത്തിലെ കൊലവിളിക്കാണ് PFI നേതാക്കളെ തൂക്കിയെടുത്തിരിക്കുന്നത്. എന്തു പറ്റിയോ എന്തോ, കേരള പോലീസ് ഹർത്താൽ ദിനത്തിൽ അഴിഞ്ഞാടിയവരെയൊക്കെ ഓടി നടന്ന് പൂട്ടുകയാണ്. അത് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടല്ല, പകരം കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് തേടിയതിന് ശേഷമാണ് പോലീസിന്റെ ഈ പരക്കം പാച്ചിൽ. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും മറ്റും പോലീസ് ഓടി നടന്ന് PFIക്കാരെ പൊക്കുന്നു. ഹർത്താലിന് കടയടപ്പിക്കാൻ വടിവാളെടുത്ത പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ രണ്ടു പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. പാവറട്ടി പോലീസാണ് ഇവരെ പിടികൂടിയത്. മുല്ലശ്ശേരി സ്വദേശികളായ ഷാമിൽ, ഷമീർ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. വടിവാളുകൊണ്ട് വെട്ടി രണ്ട് കടകളുടെ ചില്ല് തകർത്തിരുന്നു. ഹർത്താൽ ദിനത്തിൽ ബസിന് കല്ലെറിഞ്ഞതിന് പാവറട്ടി വടക്കാഞ്ചേരി പോലീസ് രണ്ടുപേരെ വീതം പിടികൂടിയിരുന്നു. മുള്ളൂർക്കരയിൽ KSRTC ബസിനും ലോറിക്കും കല്ലെറിഞ്ഞ റഫീഖ്, നൌഫൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കല്ലമ്പലത്ത് ബസിന് കല്ലെറിഞ്ഞ കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ അസ്ലം, മുഹമ്മദ് തൗഫീഖ് എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം കോട്ടമുറിയിൽ ബേക്കറിയുടെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ച സംഭവത്തിലെ പ്രതികളായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും പിടിയിലായി. മറ്റംകവല സ്വദേശി നസാറുള്ള, 101 കവല സ്വദേശി ഷമീർ സലീം എന്നിവരാണ് അറസ്റ്റിലായത്. തെള്ളകത്ത് KSRTC ബസ് കല്ലെറിഞ്ഞ് തകർത്ത പെരുമ്പായിക്കാട് സ്വദേശി ഷാനുൽ ഹമീദ്, 101 കവല സ്വദേശി മുഹമ്മദ് റാഫി എന്നിവരും അറസ്റ്റിലായി. ഏറ്റുമാനൂർ പോലീസാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റിലായവർ PFI SDPI പ്രവർത്തകരാണ്. പോപ്പുലർ ഫ്രണ്ടിനെതിരെ വീണ്ടും രാജ്യത്ത് NIA ED നടപടി തുടങ്ങിയിരിക്കുകയാണ്. 8 സംസ്ഥാനങ്ങളിൽ റെയ്ഡുകൾ പുരോഗമിക്കുകയാണ്. കർണാടക, അസം, UP, മഹാരാഷ്ട്ര, ദില്ലി, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് നിലവിൽ റെയ്ഡുകൾ നടക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനയുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ പുരോഗമിക്കുന്നത്. NIA അല്ല റെയ്ഡ് നടത്തുന്നതെന്ന് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ വ്യക്തമാക്കി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. മംഗളൂരുവിൽ നിന്ന് 10 പേരെയും ഉടുപ്പിയിൽ നിന്ന് 3 പേരെയും കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തു. അസമിൽ 21 പേരെയും, മഹാരാഷ്ട്രയിൽ 8 പേരെയും, ഗുജറാത്തിൽ 15 പേരെയും, ദില്ലിയിൽ 34 പേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഷഹീൻബാഗിൽ നിന്നാണ് 30 പേരെ കസ്റ്റഡിയിലെടുത്തത്. മഹാരാഷ്ട്രയിൽ താനെയിൽ നിന്ന് 4 PFI പ്രവർത്തകരെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 2 പേരെ ATS നാസിക്കിൽ നിന്നും, 2 പേരെ മലേഗാവിൽ നിന്നും പിടികൂടി. മറാത്താവാഡ മേഖലയിൽ നിന്ന് 21 പേരെ കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ടെങ്കിലും സ്ഥിരീകരണം വന്നിട്ടില്ല. UPയിൽ ലക്നൗ, മീററ്റ് എന്നിവിടങ്ങളിൽ റെയ്ഡ് പുരോഗമിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ നടത്തിയ ഹർത്താലിലുണ്ടായ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട PFIക്കാരായ പ്രതികളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ റെയ്ഡ് വരും ദിവസങ്ങളിലും തുടരും. 2-ാം ദിവസമായ കഴിഞ്ഞ ദിവസം ജില്ലയിൽ വിവിധയിടങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് ബന്ധമുള്ളവരുടെ ഷോപ്പുകളിലും പയ്യന്നൂർ രാമന്തളിയിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്റെ വീട്ടിലും പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി PFI പ്രവർത്തകരെ ശനിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തെ തുടർന്ന് ഞായറാഴ്ച PFI ബന്ധമുള്ളവരുടെ ജില്ലയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തുകയും മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഹാർഡ് ഡിസ്കുകളും രേഖകളും മറ്റും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.